ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. റെസിപ്പി നമ്മുടെ ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീഫ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ ബീഫ് കടായി. വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെ ബീഫ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളൊക്കെ പെട്ടെന്ന് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, അതുപോലെ ഗീ റൈസ്, ഫ്രൈഡ് റൈസ് എന്നിവൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബീഫ് കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്യുന്നതിന് സൈസിൻ്റെ കൂടുതൽ വേണം കേട്ടോ. ഈ ഒരു കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ പീസും കുറച്ച് കനത്തിൽ കട്ട് ചെയ്യുക. എന്നിട്ട് കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം വരാൻ വേണ്ടി വെക്കുക. ബീഫിലെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. വലിയ ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂണ്, കുരുമുളക് പൊടിച്ചത് 1/2 ടീസ്പൂണ്, മഞ്ഞൾ 1/2 ടീസ്പൂണ്. ഇവെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മസാലകളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചോ സ്പൂൺ വെച്ചോ ഒക്കെ ഒന്ന് നന്നായിട്ട് തിരുമ്മി മസാലകൾ ഇതിൽ ഈ ഇറച്ചിയിലേക്ക് പിടിപ്പിക്കാം. ഇപ്പം നമ്മുടെ മസാലകളെല്ലാം നമ്മുടെ ബീഫിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി കുക്കർ മൂടി വെക്കാം. ഇനി ഫുൾ ഫ്ലെയിമിൽ നമ്മൾ 5 വിസിൽ ആവരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വെന്ത് ഉടയുന്നത് വരെ ഒന്ന് വേവിക്കേണ്ട കേട്ടോ. ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് വിസിലിൻ്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുക്കർ ഇപ്പോൾ 5 വിസിൽ വന്നാൽ ഒരു 3/4 വേവാവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല ഇടാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒരു നുള്ളു ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂണ്, 3 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് നാരങ്ങനീരും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ബീഫ് ചൂടാറിയ ബീഫ് ഈ ഇതിലേക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മസാല ബീഫിലെല്ലാം പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ബീഫ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ബീഫ് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. കാരണം നമ്മളത് നേരത്തെ വേവിച്ച് വെച്ചതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് കുക്കായി കിട്ടും. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ആവണമെന്നില്ല. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആയി നമ്മൾ എണ്ണ വാരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കടായി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു കടായി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പൊരിച്ച ബീഫ് പൊരിച്ചിട്ടുള്ള ആ എണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് 4 സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി സവാള. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഈ ഒരു എണ്ണയിൽ ഇട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ബീഫിൽ ഉപ്പുള്ളത് കൊണ്ട് ഒരുപാട് ഉപ്പിടരുത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാട് എരിവ് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് എരിവ് മുളക് പൊടിയുടെ ഇത് കുറക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് സോയാ സോസ്, ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് കൊടുക്കുകയാണ്. 2 ടീസ്പൂൺ വീതമാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത്. ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാലയോ മട്ടൻ മസാലയോ എന്തും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ നാരങ്ങ നീരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന എന്നിവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 1 കപ്പ് മല്ലിച്ചപ്പും പുതിനയും കൂടി അരിഞ്ഞിട്ടുള്ളതാണിത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്കിതിലേക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ മസാലയും ബീഫും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
മസാലയും ബീഫും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി ചേർക്കാനുള്ളൂ. അപ്പോൾ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വലുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് സമയം ഒന്ന് വേവിക്കുക ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബീഫ് കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ് ബീഫ് കടായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. Thank you for watching.